നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ വെറ്റില. എത്ര കഫ് സിറപ്പ് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ചുമയും കഫക്കെട്ടും ഈ വെറ്റില കൊണ്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ സിമ്പിളായി മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം വെറ്റില വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇത് ചെറുതായി മുറിച്ച് നന്നായി ഒരു കല്ലിൽ ചതച്ചെടുക്കാം. ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും ചേർത്ത് തിളപ്പിച്ച് 1/2 ഗ്ലാസ്സായി വറ്റിക്കുക. ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ പനക്കൽക്കണ്ടവും ചേർത്ത് അരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഈ ഔഷധ ഗുണമുള്ള വെറ്റില പാനീയം ആന്റി ഇൻഫ്ലമേറ്ററിയും ആന്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻസ്, ത്രോട്ട് ഇൻഫെക്ഷൻസ് പെട്ടെന്ന് തന്നെ കുറയ്ക്കുന്നു. ഈ വെറ്റില പാനീയം നമുക്ക് 3 to 5 ദിവസം വരെ ആഹാരത്തിന് ശേഷം 2 നേരം കുടിക്കാം. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്സിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക. താങ്ക്